വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. അന്നേരം നമ്മൾ ഇന്ന് കാണാൻ പോകുന്ന അടിപൊളി വെള്ളച്ചാട്ടമാണ്. അപ്പൊ നമ്മൾ ധാരാപുരത്തിനുള്ള ഒരു സീതാക്കാട്ടിലാണ്. അന്നേരം അവിടുത്തെ കാഴ്ചകളാണ് നിങ്ങൾ ഇന്ന് ഞങ്ങൾ കാണിക്കുന്നത്. ഞാൻ നമുക്ക് വീട്ടിലോട്ട് പോകാം. ഇപ്പൊ ഞങ്ങള് സീതക്കാട് എന്ന് പറഞ്ഞ ഒരു സ്ഥലത്തോട്ട് പോവുക. സീതക്കാടല്ലേ? സീതക്കാട്. അവിടെ എന്തോ വാട്ടർഫാൾസ് എന്തോ ഉണ്ടെന്ന് തോന്നുന്നു, അറിയത്തില്ല കറക്റ്റായിട്ട്. ഇവിടെ എന്റെ ചോളത്തിന്റെ കൃഷി ദൂരെ കാണാം. പിന്നെ വാഴയുടെ അവിടെ നിൽക്കണ്ടല്ലേ, അവിടെ ഒരു കിണറുണ്ട്. ഞങ്ങളുടെ പുറയിലും ആൾക്കാർ വരുന്നുണ്ട്. ഇപ്പം നടന്ന് നടന്ന് ചെറിയൊരു വഴിയായി അല്ലേ? അങ്ങോട്ട് ഇച്ചിരി വഴിയുണ്ട്. ചെറിയ വഴിയായി. അറിയത്തില്ല. കാണാൻ പറ്റുന്നു. അത് ചോളം കൃഷി ചെയ്തിട്ടേ ചോളം കൃഷിയാണ് ഇവിടുത്തെ. പിന്നെ അവിടെ തെങ്ങും. ഇവിടെ നല്ല വ്യൂ. കൊറേ ഉള്ളിലോട്ട് ഇനി നടന്നു വരണം. തോനെ ദൂരം നടക്കണം. പാതി കാറിലോട്ട് ഇങ്ങോട്ട് കയറത്തില്ല. കാർ ഇച്ചിരി കഴിഞ്ഞാൽ കയറത്തില്ല. അതുകൊണ്ട് ഞങ്ങൾ നടക്കും. സീതൂട്ടി കുഴഞ്ഞു നടന്നു. കരിക്ക് വേണ്ട. ഞങ്ങളെല്ലാവരും ഫസ്റ്റ് ടൈം. ഞങ്ങൾ വന്ന വഴി ചെറുതായിട്ടൊന്ന് തെറ്റി, വീണ്ടും തിരിച്ചു നടന്ന് വഴി വരിക. കാട്ടിലെ അമ്പലം. അമ്പലം അടിപൊളി. ഇഷ്ടപ്പെട്ടോ? ഇതൊരു അമ്പലമാണ്. ചെറിയൊരു അമ്പലം പോലെ ഉണ്ട് കേട്ടോ. ഇങ്ങ മൊത്തം വെള്ളം, മഴ കൊണ്ട് വെള്ളം കെട്ടിങ്ങനെ നിൽക്കും. ഇവിടുന്ന് വല്ലതും പോയാൽ എന്തുമായിരിക്കും ആരോ ഭയങ്കര. അതുകൊണ്ട് സേഫായിട്ട് വേണം പോകാൻ. ഇവിടെ വെള്ളം നിറഞ്ഞു കഴിയുമ്പോൾ ഇങ്ങോട്ട് ഒഴുകാൻ തോന്നും, കാരണം അവിടെ അങ്ങനെ ഒഴുകുന്നുണ്ട്. അടിപൊളി വ്യൂ ആട്ടോ, സൂപ്പർ സ്ഥലം. ഇഷ്ടപ്പെട്ടോ? എല്ലാരും ഇങ്ങോട്ട് വരാം. സീതൂട്ടി വരുന്നുണ്ട്. സീതൂട്ടി ഇഷ്ടപ്പെട്ടോ? സൂപ്പർ.
അത്രയ്ക്ക് ആഴമൊന്നുമില്ല കേട്ടോ ഇവിടെ. നടന്നു പോകാനുള്ള ഇതേ ഉള്ളൂ. വലിയ വാട്ടർഫാൾസ് ഒന്നും അല്ല, ചെറിയ രീതിയിലുള്ളതേ ഉള്ളൂ. പക്ഷെ നല്ല ഭംഗിയാണ് കാണാൻ. അപ്പം നമ്മളിവിടെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന വിചാരിക്കുന്നു. ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു, പക്ഷെ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങൾ ഇവിടെ വരണം കേട്ടോ. സീതക്കാട് വാട്ടർഫാൾസ് എവിടെയാണെന്ന് ചോദിച്ചാൽ മതി. ഇത് ധന്യാപുരത്താണ്. ധാരാപുരം. ഹലോ ഗൈസ്, അന്നേരം ഇന്ന് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എന്തായാലും നിങ്ങൾ എല്ലാവരും ഇവിടെ വരണം. നേരം അടുത്ത വീഡിയോ ഇന്ന് കാണാം. ബൈ. ഹലോ ഗൈസ്, അപ്പം നമ്മുടെ സീതക്കാട്ടിലെ വാട്ടർഫാൾസ് എനിക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇവിടുത്തെ വാട്ടർഫാൾസ് നല്ലതാണ്. നിങ്ങൾ എന്തായാലും ഇവിടെ വന്ന് ട്രൈ ചെയ്യുക. ഈ വാട്ടർഫാൾസ് എനിക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഈ കമന്റ് ഇടാം. ബൈ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ. Hello guys, welcome back to our channel.